ഈ നല്ലവനെ കൊണ്ട് തോറ്റണ്ട. നല്ലവനായ ഉണ്ണി. അൺബോക്സിംഗ് ദ താനം തുറന്നു നോക്കി. അയ്യോ വേണ്ട, പല ബോംബോ മറ്റോ ആയിരിക്കും. ഇന്ന് എന്ത് കണ്ടന്റ് ചെയ്യണമെന്നും പറഞ്ഞിരുന്നപ്പോഴാണ് യൂട്യൂബ് എനിക്കൊരു പെട്ടി അയച്ചു തരുന്നത്. ഗിഫ്റ്റൊക്കെ പൊട്ടിക്കാൻ എനിക്ക് പണ്ടേ ഭയങ്കര ഇഷ്ടമാണ്. എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ. ഇതേതോ ഈ കരിഞ്ഞവൻ? ഇതാണ് പ്ലേ ബട്ടൺ. ഇത് പ്ലേ ബട്ടൺ ആയിട്ട് തോന്നുന്നില്ലല്ലോ. ഇവിടെ ഒരു ലോഗോ വേണം. എവിടെ? എല്ലാം അവസാനിച്ചൊന്ന് കരുതുന്നിടത്ത് വീണ്ടും പുതിയ പ്രതീക്ഷകൾ ഉണ്ടാവും. ഞാൻ വീണ്ടും വന്നു. പക്ഷെ ഇത്തവണ എൻ്റെ കൂടെ we got the real play button. എന്നാൽ ഇവൻ ഇതിനങ്ങനെ ചാലാക്കി. അപ്പോൾ ഇത് ഒരെണ്ണമാണെന്ന് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. കാണട്ടെ തുറക്ക്. വയറുവേന എടുക്കണ്ട, കക്കൂസ പോണാ. ഞാൻ പോകാണ്. സ്വച്ഛ ഭാരത് അറിയാത്ത തെണ്ടി. എനിക്ക് പൊക്കാൻ പറ്റുന്നില്ല. എന്തെങ്കിലും ഹെൽപ്പ് വേണോ ചേട്ടാ? ആദ്യം അത് പൊട്ടിക്കണം. അതിപ്പോ ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോ എന്നെ കണ്ടു പിസ്സ ഡെലിവറി പോയതിനെ പോലെ ഉണ്ടോ? എനിക്കിഷ്ടമാട്ടോ ഇങ്ങനെ ഡെലിവറി ഒക്കെ. നിനക്ക് ജോലിയൊന്നും കിട്ടിയില്ലേലും ഇതുകൊണ്ട് ജീവിക്കാം. അതിന് മുമ്പ് നമുക്ക് കുറച്ച് എക്സർസൈസ് ചെയ്യാം. എക്സർസൈസിങ് വിത്ത് പ്ലേ ബട്ടൺസ്. എനിക്കറിയത്തില്ല, ഞാൻ ഇതുവരെ ജീവിതത്തിൽ പ്ലേ ബട്ടൺ കണ്ടിട്ടില്ല നേരിട്ട്. ഇങ്ങനെ ഒരു പേപ്പർ കിട്ടിയിട്ടുണ്ട്, കാണാവോ? പിന്നെ നല്ല കലക്കനായിട്ട് കാണാം. യൂട്യൂബിൻ്റെ ഒരു കത്താണ്. മറ്റേ 1,00,000 ഫോളോവേഴ്സ് അതിൻ്റെ നോട്ടീസാണ്. സിയുടെ ഒരു ഒപ്പൊക്കെ ഉണ്ട്. കണ്ട ഇംഗ്ലീഷിലാണ് ഇത്. പ്രിയ മാർവാടി കൊടു 1.25 ലക്ഷം. 1,00,000 ആൾക്കാരാകുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു പ്ലേ ബട്ടണാണിത്. അപ്പം സിൽവർ പ്ലേ ബട്ടൺ. കളറായിട്ടുണ്ടല്ലോ. 2 കത്ത്, സിൽവറിൻ്റെയും ഗോൾഡിൻ്റെയും കത്ത്. ഗോൾഡ് പ്ലേ ബട്ടൺ presented to Arjyou for passing 1 million subscribers on YouTube. This is too much. നമുക്ക് 2 പ്ലേ ബട്ടണും 2 പ്ലേ ബട്ടൺ നമുക്ക് കിട്ടി. എനിക്ക് 23 വയസ്സുള്ള പയ്യൻ ക്വാറന്റൈനിലെ ബോറടി മാറ്റാൻ ചാനൽ തുടങ്ങി. അതിനകത്ത് വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങി. എന്നിട്ട് കുറച്ച് വീഡിയോസ് ഇട്ടു. അപ്പം തന്നെ നിങ്ങൾ ഓരോരുത്തരും ആ വീഡിയോസ് കണ്ടു, ഇഷ്ടപ്പെട്ടു, സബ്സ്ക്രൈബ് ചെയ്തു. സോ നീ വലിയവനാടാ. ഇവിടെയുള്ള ബാക്കി യൂട്യൂബേഴ്സിനോട് പറഞ്ഞ, കാരണം സ്ട്രഗിൾ ചെയ്യുന്ന യൂട്യൂബേഴ്സിനോട് പറയാനുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾക്കും ഇതൊരു അൺബോക്സ് ചെയ്യാനുള്ള ഭാഗ്യം ഉണ്ടാകും. നിങ്ങളുടെ സമയം എന്താണേലും ആകും. ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഇറ്റ് പേസ് ഓഫ്. ഹാർഡ് വർക്ക് പേസ് ഓഫ്. നിങ്ങളത് ചെയ്യുക. എന്താണ് തമാശയാക്കാണ്? അല്ല തമാശയാക്കാണ്, അങ്ങനെ ആക്കണ്ട കേട്ടാ. ആള് പുതിയ കണ്ടന്റ്സുമായിട്ട് ഞാൻ വരും. കാണണം. ഇതുമായിട്ട് ഇവിടെ നിൽക്കുന്ന നിന്റെ ഒക്കെ ജാട കാണാനല്ല, ഷോയ്ക്കല്ലേ ഇവിടെ വെച്ചിരിക്കുന്നത്. നാണല്ലോ. എന്തിനാ നാണിക്കുന്നത്? ഓശാരത്തിനല്ലല്ലോ, നല്ലോണം തെണ്ടിയിട്ടല്ലേ.